വെൽക്കം ബാക്ക് ടു യെറ്റ് അനദർ വീഡിയോ. ഇറ്റ്സ് മീ ഹെൽപിത. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്തായിരുന്നു, ഹെയർ ഓയിൽ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ട്രൈ ചെയ്യാനൊക്കെ തുടങ്ങിയോ? പറയൂ എല്ലാവരും. അപ്പോൾ ഇന്നും നമ്മളൊരു ഹെയർ ടിപ്പാണ്. നമുക്കൊരു ഹെയർ കണ്ടീഷണർ ഉണ്ടാക്കിയെടുക്കാണോ? എങ്ങനെയുണ്ടാവും? നമ്മൾ നോർമലി നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെയാണ് കണ്ടീഷണറൊക്കെ വാങ്ങിക്കണേ അല്ലേ? പക്ഷെ നമുക്കിത് വീട്ടിൽ തന്നെ നല്ല അടിപൊളി, അത്യാവശ്യം സ്മെല്ലൊക്കെ ഉള്ള, ഫ്രാഗ്രൻസ് ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഹെയർ കണ്ടീഷണർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിത് കുറച്ചായി ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോഴാണ് ഹെയർ ഓയിൽ ചെയ്തിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് അതിൻ്റെ പ്രൊസീജിയറൊക്കെ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. പിന്നെ എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ താഴെ ലിങ്ക് ഉണ്ടാവും, അതിൽ കൂടി കയറിയിട്ടൊന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് ലാഗ് ആക്കാതെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് 2 സാധനം മതിയുണ്ട്. രണ്ട് സാധനം കൊണ്ട് നമ്മുടെ കണ്ടീഷണർ റെഡിയാണ് ഇവിടെ. അപ്പോൾ എന്തൊക്കെയാണ് സാധനം നോക്കാം. ആദ്യം തന്നെ നമ്മുടെ അലോവേറയാണ് കേട്ടോ. അലോവേറ ജെൽ, വൈറ്റ് ഓർ ഗ്രീൻ നിങ്ങൾക്ക് എടുക്കാം ആസ് യൂഷ്വൽ. എൻ്റെ കയ്യിലുള്ള അലോവേറ ജെല്ല് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇത് അലോവേറ ജെല്ല് ഞാൻ എടുത്തു. പിന്നെ വേണ്ടത് നമുക്ക് ഓയിലാണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയുണ്ടാവും? ഓയിലോ? അതെ, ഓയിലാണ്. കോക്കനട്ട് ഓയിലാണ് വേണ്ടത്. ഈ അലോവേറ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേറ, നമുക്ക് വേണമെങ്കിൽ ഫ്രഷ് അലോവേറ എടുക്കാം. പക്ഷെ ഫ്രഷ് അലോവേറ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ കണ്ടീഷണർ കിട്ടണം എന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ വീട്ടിലിവിടെ ഉണ്ട് കേട്ടോ, അലോവേറ ഉണ്ട്, ഫ്രഷ് അലോവേറ ഉണ്ട്. പക്ഷെ ഞാൻ എടുക്കാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഫ്രാഗ്രൻസ്, നമ്മുടെ കണ്ടീഷണർ നമ്മൾ മെയിനായിട്ട് ഇടുന്നത് ഒരു ഇച്ചിരി സ്മെല്ലൊക്കെ നമ്മുടെ ഹെയറിന് നിൽക്കാൻ, അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് ഹെയർ കിടക്കാൻ, സ്മൂത്തായിട്ടും നല്ല നറിഷ് ചെയ്തൊക്കെ കിടക്കാനായിട്ടാണല്ലോ മെയിനായിട്ട് കണ്ടീഷണറിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ. നല്ല സ്മൂത്തായിട്ട് ഹെയർ കിടക്കണം, നല്ല റഫായിട്ടൊന്നും ഇരിക്കാതെ, ഡ്രൈ ആയിട്ടിരിക്കാതെ, സിൽക്കി ഹെയർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻലി നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അലോവേറയ്ക്ക് അതിൻ്റെ ഒരു പ്രത്യേക കഴിവുണ്ട്, നിങ്ങൾക്ക് അറിയാമല്ലോ. അലോവേറ ഹെയർ, ഫേസ് എല്ലാത്തിനും അടിപൊളിയാണ് അലോവേറ. പിന്നെ ഞാനിവിടെ ആസ് യൂഷ്വൽ നമ്മുടെ എണ്ണ എടുത്തിട്ടുണ്ട്, കോക്കനട്ട് ഓയിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പണി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് ഒരു സ്പൂൺ അലോവേറ ആഡ് ചെയ്യും. നിങ്ങൾക്ക് എന്തോരം വേണം അതനുസരിച്ചിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒന്ന് നോക്കാം എന്തോരം വേണം എന്ന്. ആദ്യം ഒന്ന് നോക്കിയിട്ട് കുറച്ചും കൂടി എടുത്തേക്കാം. നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യട്ടെ. അലോവേറ തീരാറേ, ഇനി അലോവേറ മേടിക്കണം. അപ്പോൾ ഓക്കെ, ഇതേ എന്നിപ്പോൾ ഇതിൽ അലോവേറ എടുത്തിട്ടുണ്ട്. വൈറ്റ് അലോവേറ എടുക്കാം നിങ്ങൾക്ക്. ഇനി ഇതിലോട്ട് നമ്മൾ ഓയിൽ ആഡ് ചെയ്യുകയാണ്. കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഓയിൽ നമ്മൾ അധികം ആഡ് ചെയ്യരുത്. നമ്മളതിൻ്റെ ഇത് നോക്കിയിട്ട് വേണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കട്ട പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് നിങ്ങൾക്ക് എന്തായാലും. നമുക്കിങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി എന്തൊരു ഹായ്, നിങ്ങൾ നോക്കിക്കേ എന്ത് രസമായിട്ടാണിത് വന്നിരിക്കുന്നത്.
നമ്മുടെ കണ്ടീഷണർ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇതായിട്ടുണ്ട് കേട്ടോ. അതെ, അയ്യോ നമുക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ അല്ലേ. അതൊരു ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. വളരെ സിമ്പിൾ എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. ഇപ്പം ഇങ്ങനെ ഞാൻ വർത്താനം പറഞ്ഞ് ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞു, പണി കഴിഞ്ഞു. ഇനിയൊന്നുമില്ലതേ, നമ്മുടെ കണ്ടീഷണർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നല്ല നമ്മുടെ ഹെയർ നല്ല ഹെൽത്തി, സ്മൂത്തി, നറിഷ് ചെയ്ത് സിൽക്കി ഹെയർ ആയിട്ട്. ഇനി നമുക്ക് കടയിൽ നിന്നൊന്നും സത്യം പറഞ്ഞാൽ കണ്ടീഷണർ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. As you can see, സൂപ്പർ, നല്ല, എനിക്ക് വയ്യ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് അലോവേറ ജെല്ലിൻ്റെ ഇതൊക്കെ നമുക്കറിയാം. ഞാനിത് കാണിച്ചു തരാം കേട്ടോ, ബാക്ക് ക്യാമിൽ കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. സോ ബാക്ക് ക്യാമിൽ ഞാൻ എന്തെങ്കിലും ഇത് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് ഇതിരിക്കുന്നത് എല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടില്ലേ, നല്ല നല്ല ക്രീമി ടെക്സ്ചറായിട്ട് ഉണ്ടോ? നല്ല ക്രീമി ടെക്സ്ചറായിട്ട് കറക്റ്റ് നമ്മുടെ കണ്ടീഷണറിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കുന്നത്. ഇതെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്കിത് വന്നിട്ടുണ്ട്. ആകെ 2 ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടാണ് ഇപ്പം ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യണം. അലോവേറ ജെല്ല് നമ്മുടെ ഹെയറിന് ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ഓൾറെഡി പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ, ഇത് നല്ലൊരു അലോവേറ ജെല്ല് യൂസ് ചെയ്തേക്കണോണ്ട് തന്നെ നമ്മുടെ ഹെയറിന് നല്ലൊരു ഫ്രാഗ്രൻസ് കിട്ടും, നല്ലൊരു സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ ഇറ്റ് ഹെൽപ്സ് നല്ല നമ്മുടെ ഹെയർ നല്ല കണ്ടീഷണർ തന്നെയാണിത്. കണ്ടീഷണർ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ഹെയർ നല്ല സിൽക്കി സ്മൂത്തി ഒക്കെ ആയിട്ട് കിടക്കും. അപ്പം നമുക്കിനി കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈസ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ അലോവേറ ജെല്ല് ഉണ്ടെങ്കിൽ, അലോവേറ ജെല്ല് നമ്മൾ പിന്നെ കടയിൽ നിന്ന് മേടിക്കണം. ഫ്രഷ് അലോവേറ എടുക്കാം. പക്ഷെ ഫ്രഷ് അലോവേറ എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചും കൂടി ടൈം സ്പെൻഡ് ചെയ്യണം. കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. അതിൻ്റെ ജെല്ല് മൊത്തം എടുത്തിട്ട് ഇതുപോലെ ഇട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. ദാറ്റ്സ് ഓക്കെ. പിന്നെ ഫ്രഷ് അലോവേറ ആയതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ എത്രത്തോളം ഫ്രിഡ്ജിൽ എനിക്ക് തോന്നുന്നു ഒരു 4 to 5 days ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ക്യാരി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷെ ഇത് നമുക്കൊരു 2 ആഴ്ച. പക്ഷെ ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇപ്പം ഇത് എനിക്ക് തോന്നുന്നു ഒരൊറ്റ വാഷിനൊക്കെ ആയിരിക്കും ഇത് ഉണ്ടാവുള്ളൂ. 1-2 വാഷിനേ ഇത് ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും കണ്ടീഷണർ വീട്ടിൽ നിങ്ങൾ എന്തായാലും പ്രിപ്പയർ ചെയ്യണം കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്സ് ഒക്കെ എന്തായാലും ഉറപ്പായിട്ടും അറിയിക്കണം. ഏറ്റവും സിമ്പിളായിട്ട് രീതിയിൽ ഒരു 2 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഒരൊറ്റ മിനിറ്റിൽ നമുക്കിത് ഉണ്ടാക്കി കഴിയാം. അപ്പോൾ എന്തായാലും പ്ലീസ് ഡു ട്രൈ ഓൺ ഇറ്റ് ആൻഡ് ഫീഡ്ബാക്സ് എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും ഈ കണ്ടീഷണർ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ഫ്രണ്ട്സിന് ഫാമിലിക്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് വേറെ ഒരു കെമിക്കൽസും നമ്മൾ ഇതിൽ ആഡ് ഓൺ ചെയ്തിട്ടില്ല. ആകെ നമ്മുടെ വെളിച്ചെണ്ണ ഞാനിത് വീട്ടിൽ തന്നെ ആട്ടിച്ച വെളിച്ചെണ്ണയാണ്, ഞാൻ അതാണ് ആഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് നോർമൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. വെജിറ്റബിൾ ഓയിൽസ് ഒക്കെ ഒഴിവാക്കുക, സൺഫ്ലവർ ഓയിൽസ് അതുപോലെ അങ്ങനെയുള്ള ഓയിൽസ് ഒക്കെ ഒഴിവാക്കിയിട്ട് കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കുക. അങ്ങനെ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ അലോവേറ ജെല്ല് വൈറ്റ് ഓർ ഗ്രീൻ എടുക്കാം, ഒരു പ്രോബ്ലം ഇല്ല. ഫ്രഷ് അലോവേറ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നവർക്ക് യൂസ് ചെയ്യാം. അത് നിങ്ങളൊരു കുറച്ച് ടൈം കൺസ്യൂമിങ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് ടൈം കൺസ്യൂമിങ് അത് നമ്മൾ കുറച്ചുകൂടി ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും, അതായത് പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു അടിപൊളി
കണ്ടീഷണർ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതായത് ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒരു വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച നമ്മുടെ ഓയിലും ഹെയർ ഓയിലും യൂസ് ചെയ്ത് ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ചെയ്യാത്തവർ. അപ്പോൾ ഹെയർ ഓയിലിൻ്റെ വീഡിയോ കാണാത്തവർ കയറി കാണുക കേട്ടോ, നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഇതും എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്, ഷുവറായിട്ടും ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഇതൊരു കുഞ്ഞ് വീഡിയോ ആണ്. ഞാൻ ഇതൊന്ന് നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഇത് ചെയ്തത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ 2 ഇൻഗ്രീഡിയൻസ് വെച്ച് ഇത് ബോത്ത് മെൻസിനും യൂസ് ചെയ്യാം, വിമൻസിനും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാം. ആദ്യം ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ട ഹെയർ ഓയിലും 2 പേർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ ബോയ്സ് ചോദിക്കാറുണ്ട് ചിലത് ബോയ്സിനുള്ള ടിപ്സ് ഒന്നും ഇല്ലേ എന്നൊക്കെ. അപ്പം ഇത് 2 പേർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഗേൾസിന് മാത്രം ബോയ്സിന് മാത്രം എന്നൊന്നുമില്ല, 2 പേർക്കും ഒരുപോലെ യൂസ് ചെയ്യും. ഈവൻ നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക്, അതായത് ഒരു 3-4 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്, യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല. അതുപോലെ ഹെയർ ഓയിലും കുഞ്ഞു കുട്ടികൾക്ക് യൂസ് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു അടിപൊളി ഹെയർ കണ്ടീഷണർ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്, ഷെയർ, കോമൻറ്റ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ ബൈ ബൈ, ലവ് യു ഓൾ.